ഹായ് എല്ലാവർക്കും അനുഷ സ്ക്വിൻസ് വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം വേറൊന്നുമല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക തീയലാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പുതിയ പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തോളൂ. ഒപ്പമുള്ള ബെല്ലൈക്കണിലുള്ള ഓൾ എന്ന ഓപ്ഷൻ. അപ്പോൾ കടക്കാം നമ്മുടെ വീഡിയോയിലേക്ക്. ഈ തീയൽ ഉണ്ടാക്കുന്നതിനായിട്ട് ഇതിൻ്റെ ഗ്രേവിക്ക് വേണ്ടി നമുക്ക് കുറച്ച് ഐറ്റംസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായി ഒരു പാൻ വെച്ച് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളിയും ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളകും അല്പം കറിവേപ്പിലയും ഒപ്പം നമ്മുടെ ആവശ്യത്തിന് വേണ്ടുന്ന ഗ്രേറ്റഡ് കോക്കനട്ട് അല്പം ഉപ്പ് പാകത്തിന് ഈ ഗ്രേവിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒപ്പം ഗ്രേവിയുടെ തിക്നെസ്സിന് വേണ്ടിയിട്ടും അല്പം കൂടി ടേസ്റ്റ് കിട്ടാനുമായിട്ട് ഞാൻ എൻ്റെതായ രീതിയിൽ ഒരു രണ്ട് നുള്ള് ഉഴുന്ന പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കളർ ഒന്ന് മാറി വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു ഒന്നോ രണ്ടോ നുള്ള മഞ്ഞൾപ്പൊടിയും അല്പം ഉലുവ പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ അതിൻ്റെ ഒപ്പം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ്. വറ്റൽ മുളക് നേരത്തെ ചേർത്തിരുന്നത് കൊണ്ട് ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി മതിയായിരിക്കും. പിന്നെ ഒരു രണ്ട് രണ്ടര സ്പൂണോളം നമുക്ക് കൊറിയാൻഡർ പൗഡർ അതായത് നമ്മുടെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതിനുശേഷം വീണ്ടും ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത് നന്നായിട്ട് ഈ പൊടികളും ഗ്രേറ്റഡ് കോക്കനട്ടും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു സ്മെൽ നമുക്ക് കിട്ടും, നല്ലൊരു അരോമ. അതുവരെ നമുക്ക് ഈ കോക്കനട്ടൊക്കെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിനുശേഷം നമ്മളിത് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെണ്ടയ്ക്കയും അല്പം സവോളയും ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് സ്പ്ലിറ്റ് ചെയ്തെടുത്തതും അല്പം കറിവേപ്പിലയും. ഇത്രയും ഐറ്റംസ് ഒരു പാൻ വെച്ച് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഒപ്പം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ട് കുക്ക് ചെയ്ത് നമുക്ക് എടുക്കേണ്ടതുണ്ട്. ഒരു ലിഡ് വെച്ച് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് വെന്ത് കിട്ടും. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് ഓർക്കുക, അല്ലെങ്കിൽ അത് സ്ലൈമി ആയിട്ട് നമുക്ക് തോന്നും. ഇങ്ങനെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഈ ടൈമിൽ നമുക്ക് നമ്മുടെ ഗ്രേവി ശരിയാക്കി എടുക്കണം. നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് വെച്ചിരുന്നില്ലേ റോസ്റ്റ് ചെയ്തെടുത്ത ആ കൂട്ട്, അത് നമുക്ക് മിക്സിയുടെ ഒരു ബൗളിലേക്ക് എടുത്ത് മിക്സിയുടെ ജാറിനുള്ളിൽ തന്നെ അത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതിലേക്ക് സാധാരണ പണ്ടൊക്കെ പറയാറുണ്ട് വെള്ളം ഒന്നും ചേർക്കാതെ നമ്മൾ അരച്ചെടുക്കണമെന്ന്. ഇവിടെ ഞാൻ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. ആ എടുത്തിരിക്കുന്ന ഐറ്റത്തിൻ്റെ കൂടെ ഞാൻ പുളി പിഴിഞ്ഞെടുത്ത് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനത് ആ പേസ്റ്റാക്കി മാറ്റിയിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്ന ഗ്രേവി പേസ്റ്റ് നമ്മുടെ സ്റ്റൗവിൽ വെച്ച് വേവിച്ചുകൊണ്ടിരിക്കുന്ന വെണ്ടയ്ക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇക്കറി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയും ഒപ്പം എണ്ണ തെളിയുന്നത് വരെ അത് നന്നായിട്ട് ബോയിൽ ചെയ്യാനായിട്ട് അനുവദിക്കുകയും ചെയ്യുക. അത് കറി നല്ലപോലെ തിളച്ച് കഴിയുമ്പം നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത ഈ കോക്കനട്ടിൽ നിന്നും ഒക്കെ എണ്ണ നല്ലതുപോലെ ഓയിൽ നല്ലതുപോലെ മുകളിലേക്ക് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഒരു പ്രത്യേക സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ ഗ്രേവിയൊക്കെ കറക്റ്റ് തിക്നെസ് എത്തി എന്ന് കണ്ടാൽ, ഉപ്പും പുളിയും ഒക്കെ പാകത്തിനുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഗാർണിഷ് ചെയ്ത് ചേർക്കാം. അത് നമ്മൾ മുൻപുള്ള വീഡിയോകളിലും എപ്പോഴും കാണിക്കുന്നതായതുകൊണ്ട്
ഇപ്പോൾ ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള സ്റ്റെപ്സ് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അത് കാണണമെന്നുള്ളവർ ഇതിന് മുമ്പിലുള്ള വീഡിയോസ് ഏതെങ്കിലും കറി വയ്ക്കുന്നത് എടുത്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിലുണ്ടാകും. ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ അരിഞ്ഞ് വറ്റൽ മുളകും ഒക്കെ ചേർത്ത് കടുക് താളിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ ഗാർണിഷ് ചെയ്ത് നമ്മൾ ഈ കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക തീയൽ നമുക്ക് റെഡിയായി കിട്ടും. ഈ കറിയുടെ കൂടെ ചോറോ ചപ്പാത്തിയോ അങ്ങനെ നമുക്കിഷ്ടമുള്ളത് എന്തും, ഇടിയപ്പമാവട്ടെ അപ്പമാവട്ടെ, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും, ഇവൻ പൊറോട്ടയുടെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അനുഷ്ഠിക്കും.